പ്രധാനമന്ത്രി നരേന്ദ്രമോദി 31 മുതൽ June 1 വരെ വിവേകാനന്ദൻ പാറയിൽ ധ്യാനത്തിനായിട്ട് വരികയാണെന്ന് റിപ്പോർട്ടുകളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി അവിടെ എത്താനുള്ള പ്രധാനപ്പെട്ട കാരണം പല ആൾക്കാരും പറയുന്നത് സ്വാമി വിവേകാനന്ദൻ രാജ്യത്തുടനീളം അലഞ്ഞതിന് ശേഷം ഇവിടെ വന്നിരുന്ന് രാജ്യത്തിന്റെ വികസനത്തിനായി പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. പോരാത്തതിന് ഈ സ്ഥലത്തിന് ഐതിഹ്യപരമായിട്ടുള്ള വേറെ പല പ്രത്യേകതകളും ഉണ്ട്. പിന്നെ ഈ നമ്മുടെ ഇന്ത്യയുടെ തെക്കേ അറ്റമാണ്, കിഴക്കൻ പടിഞ്ഞാറൻ തീരങ്ങൾ സംഗമിക്കുന്ന സ്ഥലം കൂടെയാണ് ഇത് എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാനം പ്രധാനമന്ത്രി പല പല ആത്മീയ യാത്രകളും പോകാറുണ്ടെന്ന് നമുക്കറിയാം. പ്രധാനമന്ത്രി കേദാർനാഥിൽ പോയി അവിടെ ഗുഹയിൽ നിന്ന് ധ്യാനിച്ചത് തന്നെ വലിയ വാർത്തയായിരുന്നു. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് അവസാനം പ്രധാനമന്ത്രി ഇത്തരത്തിൽ വന്ന് ധ്യാനിക്കുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു വാർത്ത വരുന്നത്, പ്രധാനമന്ത്രി ഇത്തരത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത് എന്താണ് ഈ സന്ദേശം, എന്ത് സന്ദേശമാണ് നരേന്ദ്രമോദി രാജ്യത്തിനും ലോകത്തിനും നൽകാൻ ആഗ്രഹിക്കുന്നത്? അത് മൂപ്പരൊരു ശീലമാണ്. നമ്മളൊക്കെ ഓരോ നല്ല പരിപാടിക്ക് പോകുന്ന ശേഷം അതിന് മുമ്പൊക്കെ നമുക്ക് ഓരോ ശീലങ്ങൾ, എനിക്കൊരു ശീലങ്ങളുണ്ട് ഓരോ വർഷവും ഉള്ള എൻ്റെ ചില രീതികൾ. അപ്പൊ എന്താണ് ഞാൻ പറയുന്നില്ല, അങ്ങനെ നരേന്ദ്രമോദി ആഫ്റ്റർ ഓൾ പ്രധാനമന്ത്രി എന്നൊക്കെ നിങ്ങൾ വലിയ സംഭവമാക്കുന്നതിനും അങ്ങനെ ഒരു സാധാരണ മനുഷ്യനാണ്, അങ്ങനൊരു പിന്നെ വലിയ വിശ്വാസിയായ ഹിന്ദുവാണ്, ശക്തനായ ഹിന്ദുത്വവാദിയാണ്, ആർഎസ്എസിന്റെ പ്രചാരകനാണ്, ഇപ്പം പ്രചാരക സ്ഥാനിലെയും ബ്രഹ്മചാരിയാണ്. ഇപ്പൊ നിങ്ങൾ പോയി കല്യാണം കഴിച്ചു, ഞങ്ങൾ കല്യാണം കഴിച്ചപ്പോഴാണ് കല്യാണം ജോലി ചെയ്യുന്ന താമസമില്ല, സൗകര്യമില്ലാത്തതുകൊണ്ടും തലപ്പമില്ലാത്തതുകൊണ്ടാണ് വീടുന്ന് ഒളിച്ചോടി അവസാനം ചായ കിടക്കാനൊക്കെ ജീവിക്കുന്നത്. അപ്പം അത് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. പ്രധാനമന്ത്രിയായിരുന്നു ഞാൻ വിശ്വാസം മാറ്റിക്കേണ്ട ആവശ്യമുണ്ട്, അതില്ല അത്രയുള്ളത്, അതാണ് അതിന്റെ ബേസിക്. എന്താ ഈ ജീസസിന്റെ ജീവിതത്തിലെ, അതായത് കുട്ടിക്കാലം തൊട്ട് അദ്ദേഹം പിന്നെ ഈ പറയുന്ന പ്രബോധനം നടത്തുന്നവരെയുള്ള ഒരു വലിയ കാലഘട്ടത്തെ അദ്ദേഹം എന്താണെന്നൊരു ധാരണ ആർക്കും ഇല്ല. അതുപോലെ നരേന്ദ്രമോദിയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാലഘട്ടമുണ്ട്, അദ്ദേഹം സംഘത്തിൽ ചേരുന്നു, സജീവമാകുന്നു, അതിനുശേഷം പിന്നെ അദ്ദേഹം ഗുജറാത്തിലേക്ക് തിരിച്ചു വരുന്നവരെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം എവിടെയായിരുന്നു എന്തായിരുന്നൊക്കെ ഒരു ഡാർക്ക് ഏരിയയാണ്. അത്ര വലിയ ലെവലിലേക്ക് മോദിയെ ഉയർത്തുകയാണ് സാർ. അല്ല, ഓരോ മനുഷ്യൻ അമാനുഷിക ലെവലിലേക്ക് ഉയർന്നു എന്നൊക്കെ പറയുമ്പോൾ, ജീസസ് ക്രൈസ്റ്റ് ബുദ്ധൻ എന്നൊക്കെ പറയുമ്പോൾ, അല്ല ഞാൻ ജീസസ് ക്രൈസ്റ്റ് കാണുന്ന മനുഷ്യനായിട്ടാണ്, അത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും ദൈവത്തിനെ, അത് അവരുടെ വിശ്വാസം. അതിനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ മഹാന്മാരായ മനുഷ്യന്മാരല്ല, മനുഷ്യന്മാരായിട്ടാണ്. മഹാന്മാരാകുന്നതോടുകൂടി അവരുടെ ജീവിതത്തിന് മനുഷ്യത്വം ഇല്ലാതാവുന്നില്ല, മനുഷ്യനല്ലാതാവുന്നില്ല. നമ്മളവരുടെ ചുറ്റും ഒരു വട്ടം വരയ്ക്കുന്നത്, നാരായണഗുരു ജീവിച്ച സമയത്ത് നാരായണഗുരു ചുറ്റും ആരും വട്ടമൊന്നും കണ്ടിട്ടില്ല, പക്ഷെ നമ്മളിപ്പം കാണുമ്പോൾ നാരായണഗുരുവിന് വട്ടമുണ്ട്, അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന വട്ടമാണ്. അപ്പൊ അതുപോലെ തന്നെ ഇതിപ്പം മോഡിക്ക് മാത്രമല്ല, പല മനുഷ്യരുടെയും ജീവിതത്തിൽ അങ്ങനത്തെ ഒരു ഏജ് ഉണ്ടോ നിങ്ങൾ നോക്കി, എവിടെ പല ബിസിനസ്സുകാരുടെയും ജീവിതത്തിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അവരുടെ ഒരു കുട്ടിക്കാലം തൊട്ട് പിന്നെ അവരായി മാറുന്നവരെയുള്ള സമയത്ത് ഒരു വലിയൊരു കാലഘട്ടത്തിൽ ആർക്കും വലിയ ധാരണ ഉണ്ടായിരുന്നു, അവരവരോട് പറയുക ഇങ്ങനെ മോഡിയുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാനത് അന്വേഷിച്ച സമയത്ത് ഇദ്ദേഹം ആ സമയത്ത് ഹിമാലയത്തിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഹിമാലയത്തിൽ ധ്യാനമൊക്കെ ആയിട്ട് കയറ്റി ജീവിക്കുകയായിരുന്നു. ഹിമാലയത്തിനൊരു പ്രശ്നമുണ്ട്, ഇന്ത്യയിലൊരു കഥയാണ്, ഇന്ത്യ കഥ എന്ന് പറഞ്ഞാൽ വിശ്വാസമായിരിക്കാം ചിലപ്പോൾ യാഥാർത്ഥ്യം നമുക്കറിയാം. ഹിമാലയം ഒരുപാട് ദുരൂഹതകളുള്ള സ്ഥലമാണ്. ഇപ്പം തന്നെ കൈലാസത്തിന് മുകളിലൂടെ വിമാനം പറക്കില്ലല്ലോ, കൈലാസാനും കയറിയിട്ടില്ല, ഒരാളവരെ കയറിയിട്ടില്ല. വിമാനം പറക്കാതിരിക്കാൻ ശാസ്ത്രീയമായ നിഗമനം എന്ന് വെച്ചാൽ അതിന് പ്രഷർ ഡീവിയേഷൻ വരും, ഭയങ്കര പ്രഷർ വ്യത്യാസം, വിമാനം എയർപോക്കറ്റ് പെട്ട് തകർന്നു പോകുന്നുള്ളതാണ്, അതുകൊണ്ടാണ് അതിനോടുകൂടി വിമാനം പറക്കാത്തത്. പിന്നെ ഈ ഹിമാലയ അവസാന രൂപം കൊണ്ടുവന്ന പർവ്വതം ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന പർവ്വതമാണ്, അവിടെ ക്ലൈമറ്റൊക്കെ ഭയങ്കര ഡിഫറൻറ്റാണ്, ലോകത്തെ ഏറ്റവും വലിയ പർവ്വതമാണ്. അപ്പം ഹിമാലയമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരുപാട് കാര്യം, ഒരു ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എഒഹ്യൂം ഉണ്ടാക്കിയത് ഹിമാലയത്തിൽ ജീവിച്ചിരുന്ന ഈ ചിരഞ്ജീവികളായിട്ടുള്ള തത്വജ്ഞാനികളുടെ ഉപദേശം കൊണ്ടാണ്. ബ്രിട്ടീഷ് എംപയറിനെതിരെ ഒരു കലാപം 1857 കലാപം പോലെ ഒരു കലാപം ഇനിയും ഉണ്ടാവും, അത് ലോകത്തിൽ തന്നെ നാശമാണ്. അതുകൊണ്ട് എംപയറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ലോകത്തെ സമാധാനം ആഗ്രഹിക്കുന്ന മരണമില്ലാത്ത ഭാരതത്തിലെ യോഗീശ്വരന്മാർ എന്നെ ഉപദേശിച്ചു, എനിക്ക് അവരുമായിട്ട് പിന്നെ കോണ്ടാക്റ്റ് ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാകാൻ അനുവദിക്കണം എന്നാണ് എഒഹ്യൂം ആദ്യം മറ്റേ അന്നത്തെ വൈസ്രോയിയോട് പറഞ്ഞത്. അയാൾ അത് വലിയ കാര്യം തന്നെ, അവനും പിന്നെ ഭ്രാന്താന്ന് പറഞ്ഞു. പിന്നെയാണ് ഇയാൾ കോൺഗ്രസ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കഥകൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടേക്കാം, ഈ ഹിമാലയവുമായിട്ട് ബന്ധപ്പെട്ടേ. അതുപോലെ തന്നെ ഈ ജീസസ് ഹിമാലയത്തിൽ വന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ അങ്ങനെയാണ് ഹിമാലയത്തിൻ്റെ ഒരു കാര്യം. ഇതിലിപ്പം നിങ്ങളൊരു ഭയങ്കര ശാസ്ത്രവിശ്വാസിയാണെങ്കിൽ ഇതിനൊന്നും തെളിവില്ലാന്നൊക്കെ, ഇപ്പം ഏലിയൻസ് ഇല്ലാന്ന് പറയാം. ഇപ്പം ഏലിയൻസ് ഇല്ലാന്ന് നമുക്ക് അറിയാൻ പറ്റും, നമുക്ക് എന്ത് കുന്തറിയാം ഈ പ്രപഞ്ചത്തെ പറ്റി? നമ്മൾ ബേസിക്കലി മണ്ടന്മാരാണ്. നമുക്ക് ഈ സോളാർ സിസ്റ്റത്തിൽ 9th ഒരു ഗാലക്സി ഉണ്ടോ, 9th ഒരു ഗ്രഹം ഉണ്ടോ ഇല്ലെന്ന് ഇപ്പോഴും നമുക്ക് തീർപ്പില്ല. നെപ്റ്റ്യൂണിന്റെ യുറാനസിന്റെ ഇടയിൽ ഒരു സ്പേസ് ഉണ്ട്, ആ സ്പേസ് മാത്തമാറ്റിക്കലി നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഗ്രഹം വേണ്ടതാണ്. പക്ഷെ അവിടെ ഒരുപാട് ചിഹ്ന ഗ്രഹങ്ങളുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ എവിടെ വലിയൊരു ഗ്രഹം ഉണ്ടോ നമുക്ക് ഇപ്പോഴും അറിയില്ല. ഇവിടെ കടലിനെ പറ്റി ധാരണ ഇല്ലാത്തവന്മാരാ നമ്മൾ, മലേഷ്യയുടെ കപ്പലെവിടെ പോയി, അതെ വിമാനം എവിടെ പോയി ഇപ്പോഴും നമുക്ക് മനസ്സിലായില്ല. 370 അപ്പോ ഇങ്ങനെയുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കണ്ണുമടച്ച് ഏലിയൻ ഇല്ല എന്നൊക്കെ പറയാം. ഞാൻ അങ്ങനെ അറിയുന്ന ആളാണ്, ഞാൻ സയൻസിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. സയൻസ് നിരന്തരം
സ്വയം പുതുക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. കണ്ണു അടച്ച് സോഫാന്നുള്ള ഇല്ല ഇല്ല എന്നല്ല ഇല്ല ഉണ്ടാവാം. അപ്പോൾ നരേന്ദ്ര മോദി കുറേ കാലം അവിടെ ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. അവിടെ ഋഷിമാരുടെ ഒക്കെ കൂടെ ആയിരുന്നു. ആ ഇന്ത്യയിലെ പല വലിയ പ്രതിസന്ധിയിലെത്തിയ ആളുകളെ പറ്റി ഇങ്ങനെ ഒരു കഥയുണ്ട്. അവരാരും നിഷേധിച്ചു. രജനീകാന്ത് പോയി, രജനീകാന്ത് മോഹൻലാൽ അങ്ങനത്തെ പറയുന്നത്. മോഹൻലാൽ പിന്നെ സ്റ്റീവ് ജോബ്സ് ഇന്ത്യയിൽ വന്നു. കാഞ്ചിധാം ആശ്രമത്തിൽ വന്നതിന് ശേഷമാണ് ഡിസൊല്യൂഷൻഡ് ആയിട്ടാണ് ഇന്ത്യയിൽ വന്നത്. അതെ അതെ. അപ്പം തിരിച്ചു പോയിട്ടാണ് ഇയാള് പിന്നെ നമ്മൾ ഇന്ന് കാണുന്ന സ്റ്റീവ് ജോബ്സ്. സുക്കർബർഗ് വന്നിട്ടുണ്ട്. സുക്കർബർഗ് നരേന്ദ്രമോദിയോട് പറഞ്ഞിട്ടുണ്ട് സ്റ്റീവ് ജോബ്സ് ആണ് എന്നെ ഈ ആശ്രമത്തിലോട് പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹിറ്റ്ലർ പ്യുവർ ആര്യൻ ബ്ലഡ് കിട്ടാൻ വേണ്ടി അവിടെയുള്ള പ്രഭുകുടുംബത്തിൽപ്പെട്ട പെൺകുട്ടികളെ ഹിമാലയത്തിലുള്ള ഒരു ഗ്രാമത്തിലേക്ക് ഗർഭവതികളാകാൻ വേണ്ടി വിടുമായിരുന്നു. പ്യുവർ ആര്യൻ ബ്ലഡ് ഉണ്ടാക്കാൻ വേണ്ടി എന്നല്ല ലിഫാബ എന്നിട്ടാണ് അതിൽ എനിക്കത് കുട്ടികളെ പറ്റി പറയാം. ആ കുട്ടികളെ നേരെ ഗവൺമെന്റ് ഏറ്റെടുത്തിട്ട് ട്രെയിനിങ് ചെയ്ത് വളർത്തിക്കൊണ്ട് വരും. അതിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഹിറ്റ്ലറിനെ പറ്റിയിട്ടുള്ള സിനിമയിലെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ട്രയംഫ് വിൽ ഓഫ് ദ ട്രയംഫ് കോൺസ്പിറസീസ് അല്ലേ? അല്ലല്ല, അതുള്ളതാ ഉണ്ടായിരുന്നത്. എന്നിട്ട് ഈ കുട്ടികളെ പിന്നെ ആണ് ഹിറ്റ്ലർ ഹിറ്റ്ലർ ലോകം കീഴടക്കിയതിനു ശേഷം സഹാനുപതിമാരായിട്ടും പിന്നെ എന്താണ് വലിയ പോലീസ് ഓഫീസർമാരായിട്ടും ഭരണാധികാരികളൊക്കെ ഹിറ്റ്ലർ വിചാരിച്ചിരുന്നത് മനസ്സിലുള്ള. പക്ഷേ രണ്ടാം ലോക മഹേന്ദ്രത്തിൽ ഇങ്ങനെ തോറ്റതിന് ശേഷം സംഭവിച്ചത് ഈ കുട്ടികളെ ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചു, വളരെ ആത്മഹത്യ ചെയ്തു, വളരെ അഡോപ്റ്റ് ചെയ്തു. കാരണം ജൂതമായുള്ള ദേശം മൊത്തം ഈ കുട്ടികളോടാണ് തീർത്തത്. ഇപ്പോഴുണ്ട് ലഫാഫ എന്നിട്ടാണ് അത് നമ്മൾ ഇംഗ്ലീഷ് വായിക്കുമ്പോൾ അഴിച്ചു നോക്കിയാൽ മതി. ഹിറ്റ്ലേസ് ചൈൽഡ് അങ്ങനെ പറ്റുള്ള സിനിമയിൽ അതുണ്ട്. റെനി റസ്സൻ തന്നെ അവരുടെ സിനിമയുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് കഥകൾ ഹിമാലയമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മളെ ഇന്ന് നമ്മൾ കിട്ടിയ നോളജിനപ്പുറമുള്ള കാര്യമാണ്. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ അതിനെ സ്ഥിരീകരിക്കാനോ അല്ലെങ്കിൽ പൂർണ്ണമായി തള്ളിക്കളയാനോ ഞാൻ ആളെ. അപ്പം നരേന്ദ്രമോദിക്ക് ഇങ്ങനെ ആത്മീയതയുടെ ഒരു തലമുണ്ട്. ഒരു തലമ നരേന്ദ്രമോദിക്ക് അത് വളരെ സ്ട്രോങ് ആണ്. ഞാൻ കേട്ടിട്ടുള്ളത് ഈ പൈസലിൽ പോയി അക്രമം നടത്തിയില്ലേ, ആ സമയത്ത് ഇന്ത്യയിലെ പൈലറ്റുമാർ തിരിച്ചു വരുന്നവരെ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. ഇതൊക്കെ ഇൻസൈഡ് സ്റ്റോറീസ് ആണ്. നരേന്ദ്രമോദിയുടെ ഈ ആത്മീയ തലം ഈ ഒരു പൊളിറ്റിക്കൽ ആസ്പെക്ട് അതിനില്ല എന്നാണ് പറയുന്നത്. അതിന് ഇത്തവണ ഞാനൊന്നും കാണാം. കഴിഞ്ഞ തവണ വേണമെങ്കിൽ ഈ പറയുന്ന ബംഗാളില് ഇലക്ഷന്റെ മുമ്പാണ് നമുക്ക് പോകുന്നത്. ബംഗാളിലൊരു കാര്യം വെച്ചാൽ അവിടെ യോഗിമാർക്ക് ഫക്കീർമാർക്ക് വലിയ ഇമ്പോർട്ടൻസ് ഉള്ള സ്ഥലം. ഇന്ത്യയിൽ ആദ്യത്തെ ഒരു സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ഫക്കീർ റെബല്യൻ ആണ്. എന്ന് വെച്ചാൽ ഹിന്ദു സന്യാസിമാര് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ഫൈറ്റാണ്. അപ്പം ഈ അതുപോലെ അവിടെയുള്ള സോങ്ങുകളിലെല്ലാം തന്നെ ഈ പറയുന്നതിൻ്റെ അതിരി ഈ യോഗി ഈ ഋഷിമാർക്ക് ഭയങ്കര കളിട്ടുണ്ട്. അപ്പൊ അവിടെ ഇലക്ഷൻ നടക്കുമ്പോഴാണ് ഇദ്ദേഹം ഹിമാലയത്തിലേക്ക് പോകുന്നത്. അത് അവിടെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയെന്ന് തന്നെയാണ്. 12 സീറ്റാണ് കിട്ടുകയും ചെയ്തു. നോവേ 18 സീറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഈസ്റ്റേൺ ഇന്ത്യയിലെല്ലാം അത് അതിനുശേഷമുള്ള ഇലക്ഷനെ ഒരു ഗുണം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാകുമ്പോൾ സാധ്യതയില്ല. കാരണം വെച്ചാൽ ഇലക്ഷൻ ഓൾമോസ്റ്റ് ഡൺ. പിന്നുള്ളത് സൗത്ത് ഇന്ത്യ ഇലക്ഷൻ കഴിഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന പോലെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രതിജ്ഞയോ അല്ലെങ്കിൽ അതിന്റെ ഒരു ജീവിതത്തിൽ അദ്ദേഹം നിശ്ചയിച്ച ചില കാര്യം ഇന്ന സമയം അവിടെ പോകണമെന്നുണ്ടാവും. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ജ്യോതിഷന്മാർ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ആയിരിക്കും അത്. ഏതായാലും അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പം ആദ്യ ഹിമാലയത്തിലാണെങ്കിൽ ഈ ടൈമിൽ അദ്ദേഹം പോകുന്നത് ഇങ്ങേ അറ്റത്താണ്. നല്ല ഒരു കൗതുകം എന്ന് എനിക്ക് തോന്നുന്നു. ചോദ്യം ചോദിച്ചോട്ടെ, അതായത് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും എല്ലാം മന്ത്രിയുടേതായിട്ട് ആചരിക്കുമ്പോൾ, ഉദാഹരണത്തിന് പ്രധാനമന്ത്രി എനിക്ക് തോന്നുന്നു G20 അങ്ങനെ ഇവിടെയൊക്കെ പോകുമ്പോഴാണെന്ന് തോന്നുന്നു പ്രധാനമന്ത്രി നവരാത്രി വ്രതം എടുക്കും പുള്ളിക്കാരൻ. അപ്പൊ നവരാത്രി വ്രതത്തിൽ പുള്ളിക്കാരൻ, ഞാൻ വായിച്ചിട്ടുള്ളത് പുള്ളിക്കാരൻ ഈ 9 ദിവസത്തിൽ തേൻ വെള്ളവും പിന്നെ പഴവും മാത്രമാണ് ഭക്ഷിക്കുന്നത്, വേറെ ഒന്നും കഴിക്കില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ പ്രധാനമന്ത്രി ഇപ്പൊ G20 പോകുമ്പോൾ ഇവിടെ ഒരു ഞാൻ ദൃശ്യം കണ്ടിട്ടുള്ളത് ഈ വൈനെടുത്ത് പൊക്കിയിട്ട് ചെറുതായിട്ടൊന്ന് സിപ്പ് ചെയ്തിട്ട് അവര് താഴെ വയ്ക്കണം. അപ്പൊ മോദി അത് ചെയ്യില്ല, മോദി ഇങ്ങനെ പൊക്കിയിട്ട് അത് താഴെ വയ്ക്കണം. അപ്പൊ പല പല കമന്റുകളും പല ആൾക്കാരും കണ്ടിട്ടുള്ളത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു മതേതരനാകണം, ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴല്ലേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഒരു ആ പ്രധാനമന്ത്രിക്ക് വിശ്വാസങ്ങൾ ഉണ്ടാവും, പക്ഷെ പ്രധാനമന്ത്രിയാണത്, പ്രധാനമന്ത്രി ആയതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ വിശ്വാസങ്ങൾ പാടില്ല എന്നുള്ള രീതിയിൽ പല ആൾക്കാരും പറയുന്നുണ്ട്. അതിനെ കുറിച്ച് എന്താ ഇതിന്റെ സംഭവം? പ്രധാനമന്ത്രി ആകുമ്പോൾ നിങ്ങളല്ലാതെ, ഇപ്പൊ ഞാൻ മദ്യപിക്കും, ഞാൻ വൈൻ പോലും കുടിക്കാത്തതാണ്, ഞാൻ സപ്പോസ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നു, ഞാൻ ആരും ചെയ്യില്ല, എന്റെ പട്ടി ചെയ്യും. അതെന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. സായിപ്പിന്റെ സംസ്കാരത്തിൽ വെള്ളടിയുണ്ട്, ബൈബിളിൽ വയനടിയുണ്ട്, അതിന്റെ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ട്. എന്റെ സംസ്കാരത്തിൽ ഞാൻ പഠിച്ചാൽ എനിക്കത് നിഷിദ്ധമാണ്. നിങ്ങൾ ഞാൻ നമ്മളെ ജയന്തിയിലൊക്കെ നമ്മളെ പോസം വലിയ വലിയ പോയി ഇന്ത്യ നിങ്ങളെ ബഹുമാനിക്കുന്നതാണ്. നിങ്ങൾ നീ ബഹുമാനിക്കുന്നുണ്ട്, അവിടെ എസ്എഫ്ഐക്കാരൊക്കെ ബഹുമാനിക്കുന്ന വലിയ പോസമ്മാർ. ഇവരൊക്കെ എന്റെ പിന്നെ കുടിക്കുമ്പോൾ ഞാൻ അടുത്തുണ്ടായിരുന്നു, ഞാൻ വെള്ളം കൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ കുടിക്കും, എന്നെ ഓഫ് ചെയ്ത് ഞാൻ കുടിച്ചിട്ടില്ല. പിന്നെ അവർക്ക് ബോധമുള്ളതുകൊണ്ട് നമ്മളൊക്കെ നിരോധിക്കുകയില്ല. പിന്നെ അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇതൊന്നും നമ്മൾ ആരുടെയും മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല.
അങ്ങനെ കാണിക്കാൻ വേണ്ടി അവൻ അവന്റെ ഇവര് പ്രധാനമന്ത്രിയായിട്ട് കമ്പയർ ചെയ്യുന്നത് ജവഹർലാൽ നെഹ്റുവിനെയാണ്. ജവഹർലാൽ നെഹ്റുവിനെ കണ്ടുപഠിക്കൂ മോദി എന്ന് അവർ പറയുന്നു. അല്ല, ജവഹർലാൽ നെഹ്റു വേറെ ഒരു കൾച്ചറൽ സ്പിയോന്ന് വരുന്ന ഒരാളാണ്. അയാൾ ബ്രാഹ്മണനൊക്കെ ആയിരിക്കാം, പക്ഷെ അയാൾ മോ വെസ്റ്റേൺ ആണ്. പിന്നെ മുമ്പേക്ക് ഇതിനൊന്നും ഒരു നെഗറ്റീവായി കരുതുന്ന ആളുമല്ല. മുമ്പേ ഹാരോ സ്കൂളല്ല, അങ്ങനെ വിടുത്ത നാളെ ഗവൺമെന്റ് സ്കൂൾ പഠിച്ച ആളാണ് മോദി. പിന്നെ അങ്ങനെ ഹിമാലയ ആർ എസ് എസ് ഒക്കെ വന്നു, അങ്ങനെ കളിച്ച അങ്ങനെ രൂപം കൊണ്ടതാണ്. പിന്നെ ബനിയ ഫാമിലിയാണ്, മഹാത്മാഗാന്ധി വെള്ളടിക്കില്ലായിരുന്നല്ലോ, മഹാത്മാഗാന്ധി വെള്ളടിക്കില്ലല്ലോ, ഇങ്ങനെ ബനിയ. പിന്നെ ഇപ്പം ഒ ബി സി ആണെങ്കിൽ പോലും ബേസിക്കലി ഇപ്പൊ എണ്ണയാട്ടുന്ന ആ ഒരു വൈഷ്ണവ കുടുംബത്തിലുള്ളതാണ് അടുത്ത്. അപ്പൊ സ്വാഭാവികമായിട്ടും മോഡിയുടെ ഒരു സ്വഭാവത്തിന്റെ ഭാഗമല്ല ആ അദ്ദേഹത്തിന്. അത്രയും വിശ്വാസങ്ങൾ തന്നെയാണ് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടെത്തിച്ചത്. ജവഹർലാൽ നെഹ്റുവിന്റെ ഇത്രയും ശീലങ്ങൾ തന്നെയാണ് ജവഹർലാൽ നെഹ്റുവിന് ഇന്ത്യ പ്രധാനമന്ത്രി കഴിക്കുക. അങ്ങനെ വിശ്വസിച്ചാൽ മതി. അപ്പൊ എനിക്ക് നിങ്ങൾക്ക് കുടിക്കാമെങ്കിൽ, സായിപ്പിന് കുടിക്കാമെങ്കിൽ, എനിക്ക് കുടിക്കാതിരിക്കാനുള്ള അവകാശമാണ്, അതിന്റെ റൈറ്റാണ്. നിങ്ങൾ വലിയ മൗലികാവകാശം മനുഷ്യാവകാശം ഒക്കെ പറയുന്നത് അതിന്റെ ഭാഗമല്ലേ. ഇപ്പൊ ഞങ്ങൾ ആളുകൾക്ക് 30 ദിവസം നോമ്പ് നിർബന്ധമാണ്. ഇപ്പൊ നമ്മളെ സൗദി അറേബ്യയിലൊക്കെ രാജാക്കന്മാരുണ്ട്, അവിടെ അവർ വയനടിക്കോ? അവരൊക്കെ ഓപ്പണായി വയനടിക്കാനായിട്ട് തീർന്നു, രഹസ്യമായിട്ടുണ്ടാവും. അവർ വയനടിക്കോ? ഇതെന്താ മനസ്സിലാ? അപ്പൊ അവർക്ക് വയനടിക്കാൻ പാടില്ല. അവർക്ക് നോമ്പ് സമയത്ത് പിന്നെ ഈ പറയുന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല ഓപ്പണായിട്ട്. ഇതൊക്കെ എന്നാ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത് പിന്നെ ഇതൊക്കെ ചെയ്യണം എന്ന് പറയുന്നത് ഇവിടെ തന്നെയായ പോയി പണിയൊക്കെ പറഞ്ഞാൽ അത് മോഡിയുടെ അത് എന്റെ അടുത്തിലാണ്. അത് ശരിയാണ്. ഇപ്പൊ എന്നെ സൗദി ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് ശക്തമായ എന്റെ മതത്തിൽ ശക്തമായ വിശ്വാസമുള്ള ആളുകൾ, എന്റെ ശക്തമായ മതവിശ്വാസം എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളെയും അതുപോലെ തന്നെ ആർ എസ് എസ് വരെ വെറുക്കുക എന്നുള്ളതല്ല നല്ല എന്റെ വിശ്വാസം. അവർക്കും എന്നെ പോലെ തന്നെ അവരുടെ മതം ആചരിക്കാനുള്ള എന്താണ് അവരുടെ ശീലങ്ങൾ, മറ്റുള്ളവർക്ക് ഹാംഫുൾ ആവുന്നവരെ, എന്റെ അവകാശത്ത് ധ്വംസിക്കുന്നവരെ അവർക്ക് ആചരിക്കാനുള്ള അവകാശമുണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ്. അതിനുവേണ്ടി ഞാൻ ഫൈറ്റും ചെയ്യും. ലാസ്റ്റ് ഒരു ചോദ്യം കൂടെ, പ്രധാനമന്ത്രി എന്തുകൊണ്ടായിരിക്കും വിവേകാനന്ദ പാറ സെലക്ട് ചെയ്തത്? അതായത് സൗത്തിൽ ബി ജെ പിക്ക് വലിയ വേരോട്ടം ഇല്ലാന്ന് പല ആൾക്കാരും പറയുന്നുണ്ടല്ലോ. പല ആൾക്കാരുടെയും ഇപ്പൊ വരുന്ന കോൺസ്പിറസി തിയറീസ് എന്ന് പറഞ്ഞാൽ സൗത്ത് പിടിക്കാനുള്ള മോദിയുടെ നീക്കമാണെന്ന് പറയുന്നത്. സൗത്ത് പിടിക്കാൻ അത്ര എളുപ്പമല്ല മോഡിക്കുന്നത്. അതിനുള്ള പണി മുമ്പ് ഓൾറെഡി ദണ്ഡ അവിടെ കൊണ്ടുവച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുമ്പ് സൗത്തിൽ കോൺസെന്റ്, പിന്നെ വികസനം, പിന്നെ അണ്ണാമലേനെ പോലെയുള്ള ഒരു ഐ പി എസ് ഓഫീസർ കേരളത്തിൽ ഇത് ഒരു അണ്ണാമലയൊക്കെ അടുത്ത് വരും നോക്കി ഇലക്ഷൻ കഴിഞ്ഞിട്ട്. അതൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോ അതിന് വേണ്ടിയിട്ടൊന്നല്ല അങ്ങനെ. അങ്ങനെയാണ് അങ്ങനെ ഇലക്ഷന്റെ മുമ്പ് വരുമായിരുന്നു. മാത്രമല്ല സൗത്തിൽ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല മുമ്പ്. ഇത് ആസേദ് ഹിമാചലം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്, അത് ആർ എസ് എസിന്റെ ബേസിക് കോൺസെപ്റ്റ് ആണ്. അപ്പൊ നമ്മളൊക്കെ ഇന്ത്യ മുമ്പ് രാജ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ആർ എസ് എസ് ആര് തിരിച്ചു വരുന്ന സംഭവം. നമ്മുടെ ശ്ലോകങ്ങളൊക്കെ മുമ്പേ ആസേദ് ഹിമാചലം നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ്. പിന്നെ ഓൾറെഡി ഈ വിവേകാനന്ദ ഇന്ത്യയിലെ വലിയ യങ്സ്റ്റേഴ്സിനെ ഒക്കെ സ്വാധീനിച്ച വലിയൊരു റിഫോമറാണ്. അപ്പൊ ആർ എസ് എസിനെ പോലും വലിയ രീതിയിൽ സ്വാധീനിച്ച ആളാണ്. അപ്പം അതായത് പിന്നെ ന്യൂനപക്ഷങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇവരെ വലിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അല്ലാതെ ആർ എസ് എസിന്റെ ഒരു 50% വിവേകാനന്ദനാണ്, മനസ്സിലായില്ലേ? അത് അതിനെപ്പറ്റി പഠിച്ച ബെയ്ലിനെ പോലെയുള്ള ഹിസ്റ്റോറിയൻ സായിപ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളവന്മാർക്കാണ് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പൊ ആ ഒരു പാത പിന്തുടരുന്ന ഒന്ന്, രണ്ട്, കഴിഞ്ഞ തവണ അദ്ദേഹം ഹിമാലയത്തിലെ മുമ്പ് അദ്ദേഹം പ്രചാരകരായിരുന്ന സമയത്ത് ഇവിടെ വന്നില്ല, നിങ്ങളോട് ആരാ പറഞ്ഞു? അദ്ദേഹം വന്നു പോയിട്ടുണ്ടോ? ഇപ്പൊ ഞാനിപ്പോ പല സ്ഥലത്തും പോകുന്നുണ്ട്, അപ്പൊ പല ആളുകൾ അറിയാറില്ല. ഇപ്പം നമ്മൾ ചാനലൊക്കെ വരുന്നുണ്ട്, ഞാൻ ചില ദുഃഖങ്ങളിലൊക്കെ പോകുമ്പോൾ ആളുകൾ സാറന്ത അവിടെ അവിശ്വാസിയാണെന്ന് പറയും. അപ്പം അതേപോലെ ഇപ്പോഴല്ല അദ്ദേഹം സ്ഥിതി, അദ്ദേഹം മുമ്പ് വന്നത് അദ്ദേഹത്തിന്റെ ലൈഫിന്റെ വാ. നിങ്ങൾ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ സൂപ്പർ സ്റ്റാർ ആണെന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളല്ലാതെ വന്നില്ല. മോഹൻലാല് അദ്ദേഹത്തിന് സ്ഥിരം ചില അമ്പലങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോകണ്ടല്ലോ. മൂകാംബിക, ഹിമാലയം, ഇടയ്ക്ക് ശത്രു സുരേഷ് ഗോപി ഇവരൊക്കെ പോകാറില്ലേ, രജനീകാന്ത് പോകാറില്ല, അങ്ങനെ കഴിഞ്ഞാൽ മതി. ഇതിലൊക്കെ വലിയൊരു ഹിപ്പോക്രസി എന്താണെന്നറിയോ? ഒന്ന്, നിങ്ങൾ ഒരാൾ വലുതായി കഴിഞ്ഞാൽ ചില ആളുകൾ ഞങ്ങൾ ഇതിന്റെ ഒന്നും ഭാഗമല്ല, ഞാൻ എന്താ ഭയങ്കര സംഭവം, പിന്നെ ഒരു ഇതൊക്കെ നിർത്തും, പിന്നെ അടി കിട്ടുമ്പോൾ രണ്ടാമതും പോയി തുടങ്ങും. പിന്നെ ആളുകളെ വിചാരിക്കുക ഒരു വലിയ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇപ്പം ഗോപാലന്റെ നാരായണിയുടെ മകൻ, ഇയാൾ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ ഗോപാലന്റെ നാരായണ മനല്ലാതെ പോകും. നാട്ടുകാർ വിചാരം അങ്ങനെ ആയിരുന്ന, പിന്നെ ഈ അംബാനിയുടെ ബിർളനൊക്കെ മക്കളായിരുന്നാണ്. അപ്പൊ നിങ്ങളെ നാട്ടുകാരുടെ വിവരൊക്കെ ഇടണത് മോഡിയുടെ മൗലിക അവകാശമാണ്, അതിനെ റെസ്പെക്ട് ചെയ്യാന്നുള്ളതാണ്. ഞാൻ എന്റെ മൊത്തം നെഗറ്റീവ് വന്നുകൊണ്ട് നടക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ തവണ പറഞ്ഞാൽ എനിക്ക് പിന്നെയും മനസ്സിലാവും. കാരണം അവിടെ ഇലക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹം ഭയങ്കര ജ്യോതിഷത്തിലെ ഭയങ്കര ഹിന്ദു ആണല്ലോ, ജ്യോതിഷത്തിലെ വിശ്വാസമുണ്ട്, അതിനനുസരിച്ച് പോയിട്ടുണ്ടാകും. ഇത്തവണ അങ്ങനെ തന്നെ ആയും പോയിട്ടുണ്ടാകും. ഇത്തവണ എന്ത് കണ്ടിട്ട് എവിടെയാണ് ഇലക്ഷൻ ഉള്ളത്? വെറുതെ പറയുന്നു മണ്ടന്മാർ.